ഇന്ന് ഗോതമ്പ് പൊടിയും 2 വെല്ലുള്ളിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കറികളൊന്നും വേണ്ടാത്ത രാവിലെയോ വൈകിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 1.25 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും ചേർക്കുന്നുണ്ട്. ഉപ്പുപൊടിയും ഗോതമ്പ് പൊടിയും ആദ്യം കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പാകത്തിന് ഇത് കുഴച്ചെടുക്കാം. സാധാ പച്ചവെള്ളം ചേർത്തിട്ടാണ് ഞാൻ മാവ് കുഴച്ചെടുക്കുന്നത്. ഇത് ഒരുപാട് നേരം കുഴച്ച് മാവ് സോഫ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തടവി വയ്ക്കുവാണ്. നമ്മളിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്ന നേരം വരെ ഇത് വയ്ക്കുന്നത് കൊണ്ട് ഇത് പുറം ഭാഗം ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഈ വലുപ്പത്തിലുള്ള 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. സവാള ഞാനിപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നൈസായിട്ട് അരഞ്ഞു കിട്ടണമെന്നൊന്നുമില്ല. ഇതുപോലെ ഈ ഒരു പാകത്തിന് അരഞ്ഞു കിട്ടിയാൽ മതി. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ സവാള ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുത്തപ്പോൾ ഇതിനകത്തിപ്പം ഒരു വെള്ളത്തിൻ്റെ അംശമായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നൊരു പാകം വരെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരം എണ്ണയിൽ നിന്നും വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ പച്ചമണവും ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടും. പിന്നെ ഇത് അരച്ചെടുത്തിരിക്കുന്നത് കൊണ്ട് സാധാരണ നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന അത്ര നേരമൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് വഴറ്റിയെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ട് ഇതിൻ്റെ കളറും ചെറുതായിട്ട് മാറി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളിത് വഴറ്റിയെടുക്കാൻ നേരം ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഞാനിതൊന്ന് വഴറ്റിയെടുക്കുവാണ്. ഇതിലേക്ക് കൂടുതൽ ചേരുവകൾ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഇതിനൊരു പിടുത്തം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കുന്നുണ്ട്. കടലമാവ് ചേർക്കണ്ടെന്നുള്ളവർക്ക് ചേർക്കാതെയും ഉണ്ടാക്കാം. അപ്പോൾ ഇതിനൊരു പിടുത്തം കുറവായിരിക്കുന്നേ ഉള്ളൂ. കടലമാവ് ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കടലമാവ് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സവാള അത് കുറച്ചധികം നേരം നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമുക്കിത് റോൾ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കടലമാവ് ചേർത്ത ശേഷം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിപ്പോൾ വീണ്ടും ഇത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ചെറിയ ഉരുളകളാക്കിയിട്ട് റെഡിയാക്കിയെടുക്കാം. ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്നും ചെറിയ ഉരുളകൾ റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് കയ്യിൽ വെച്ച് അധികം കനം കുറയ്ക്കാതെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഓരോ ഉരുളി എടുത്തിട്ട് ഈ മാവ് വെച്ച് ഇതുപോലെ ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. മാവ് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്ത ശേഷം കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ ഇത് റെഡിയാക്കി കിട്ടും. ബാക്കിയുള്ള മാവിൻ്റെ ഉള്ളിലും ഇതുപോലെ ഫില്ലിംഗ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. മുഴുവൻ മാവും കൊണ്ടും ഞാനിപ്പോൾ ഇതുപോലെ ഉരുളകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. പൊടിയിൽ മുക്കിയ ശേഷമാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. കാരണം ഇതിൽ ഫില്ലിംഗ് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ പുറം ഭാഗം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചപ്പാത്തി പരത്തിയെടുക്കുന്നത് പോലെ ഒരുപാട് കനം കുറച്ചത് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഈ ഒരു കനത്തിലാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും പരത്തിയെടുക്കാം. എല്ലാ മാവും പരത്തിയെടുത്ത ശേഷം ഇനി ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഇത് പരത്തിയെടുത്ത് കണ്ടാൽ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഉള്ളതായിട്ട് നമുക്ക് തോന്നത്തേയില്ല. എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് തളിച്ചൊന്നും കൊടുക്കാതെ നല്ല പഫിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ പൂരിയൊക്കെ വേവിച്ചെടുക്കുന്ന അത്രയും നേരം തന്നെ ഇതും ആവശ്യമുള്ളൂ. അത്യാവശ്യം വലുപ്പത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഗോതമ്പ് പൊടി വെച്ച് കറികളൊന്നും വേണ്ടാത്ത ഒരു ഈസി ഒണിയൻ പൂരി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കറികളൊന്നും തന്നെ ഇല്ലാണ്ട് ഇത് കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒണിയൻ സമൂസയൊക്കെ കഴിക്കുന്ന ആ ഒരു ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റാണ് ഇതിനും വരുന്നത്. ഒരു തവണ ഇതുപോലെ പൂരി നിങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഇത് ഉണ്ടാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എണ്ണ ഒട്ടും തന്നെ കുടിക്കാണ്ടാണ് നമ്മളിതിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അതിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.